Hi guys, welcome back to my channel. ഇന്നുള്ളത് ഋഷികേശിലാണ്. അപ്പോൾ ഋഷികേശിൽ നമ്മൾ കൂടുതൽ കാഴ്ചകളൊന്നും കണ്ടിട്ടില്ല. നമ്മൾ നേരെ റാഫ്റ്റിങ്ങിനായിട്ട് വന്നേക്കാണ്. അപ്പോൾ റാഫ്റ്റിങ്ങിന് എത്ര രൂപയായി, എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, എന്തിനെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കണം എന്നുള്ള വിഷയങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ മുന്നോട്ട് പറയാം. അപ്പോൾ എന്തായാലും നമുക്ക് റാഫ്റ്റിംഗ് കാഴ്ചകളിലേക്കും പോകാം. ഇന്ത്യയിൽ തന്നെ റാഫ്റ്റിങ്ങുകളിലെ ഏറ്റവും അടിപൊളി റാഫ്റ്റിംഗ് നമുക്ക് കിട്ടാവുന്ന ഒരു സ്ഥലമാണ് ഋഷികേശ്. റാഫ്റ്റിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും നമുക്ക് റാഫ്റ്റിംഗ് ചെയ്യാൻ പറ്റും. ഒരു 13 വയസ്സിന് മുകളിൽ പ്രത്യേകിച്ച് ഹെൽത്ത് കണ്ടീഷൻസ് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത, അതായത് എന്താ പറയുക, ഹാർട്ട് ഡിസീസസോ അല്ലെങ്കിൽ എന്താ പറയുക ആസ്മ അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ലാത്ത ഏതൊരാൾക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ് റാഫ്റ്റിംഗ്. നമുക്ക് മുന്നത്തെ എക്സ്പീരിയൻസ് ഒന്നും വേണ്ട. നമ്മുടെ ഗൈഡ് ഉണ്ടാവും. നമ്മുടെ ഗൈഡ് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും, എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. ആൾ പറയുന്ന ഓരോ ഇൻസ്ട്രക്ഷൻസും നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഫ്രണ്ട് റോ എന്ന് പറയുമ്പോൾ നമ്മൾ മുന്നിലോട്ട് തുഴയണം, ബാക്ക് റോ എന്ന് പറയുമ്പോൾ നമ്മൾ പിന്നിലോട്ട് തുഴച്ചിൽ വലിക്കണം. അതുപോലെ തന്നെ നമ്മളോട് ഗെറ്റ് ഡൗൺ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, റാഫ്റ്റിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിരിക്കണം. ബാക്ക് ടു പൊസിഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ച് നമ്മുടെ പൊസിഷനിലേക്ക് ചെല്ലണം. നമ്മൾ ഈ ഋഷികേശിൽ വന്നു കഴിഞ്ഞാൽ തന്നെ കുറേ സ്ഥലങ്ങളിൽ റാഫ്റ്റിംഗ്, അതുപോലെ തന്നെ ബങ്കി ജമ്പിങ്, അങ്ങനെ എല്ലാ ആക്ടിവിറ്റീസിൻ്റെയും എന്താ പറയുക കുറേ ഷോപ്പുകളും ആളുകളെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത് പല ഘട്ടങ്ങളായിട്ട് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അതായത് ഇത്ര കിലോമീറ്റർ ദൂരം, 8 കിലോമീറ്റർ ദൂരം, 16 കിലോമീറ്റർ ദൂരം, പിന്നെ 34 കിലോമീറ്റർ ദൂരം, അങ്ങനെ ഇടവേള ഇട്ടിട്ട് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ 8 കിലോമീറ്റർ ദൂരത്തിന് ആദ്യം അവർ പറഞ്ഞത് 600 രൂപയും, 14 കിലോമീറ്ററിന് 1000 രൂപയും, അതുപോലെ തന്നെ 36 കിലോമീറ്ററിന് 1800 രൂപയൊക്കെയാണ്. അപ്പോൾ ഓൺലൈനായിട്ട് നമുക്ക് 450 രൂപക്ക് ഇത് ചെയ്യാൻ പറ്റി. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിരുന്നു, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളൊരു പിക്കപ്പ് ലൊക്കേഷൻ അവർ തരും, അവിടെ വരും. അവിടെ നിന്ന് അവരുടെ വണ്ടിയിൽ റാഫ്റ്റിംഗ് പോയിന്റിലോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ റാഫ്റ്റിംഗ് തിരിച്ച് നമ്മുടെ പിക്കപ്പ് ലൊക്കേഷൻ വരെ. Okay guys, please come up. Hold your rope. Push the rope. Okay, push the rope. 1, 2, 3 and up. Yeah. Pull up. Yeah. Good. അപ്പൊ നമ്മളിതേ വെള്ളത്തിലോട്ട് ചാടി എഴുന്നേറ്റൊക്കെ ഉള്ളൂ. അടിപൊളി ഫീലിംഗ് ആയിരുന്നു. നല്ല തണവായിരുന്നു വെള്ളത്തിന്. ഇവിടെ നല്ല വെയിലുണ്ട്, പക്ഷെ രാത്രിയൊക്കെ ഭയങ്കര തണവാണ്. വെള്ളത്തിന് നല്ല വെയിലാണെങ്കിലും നല്ല തണവാണ്. അതിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങി കഴിഞ്ഞാലുണ്ടല്ലോ, ഒന്നാമത് നല്ല ഒഴുക്കുള്ള സ്ഥലത്താണ് നമ്മൾ ഇറങ്ങിയത്. ബാക്കി എല്ലാവരും ഒഴുക്കില്ലാത്ത സ്ഥലത്താണ് ഇറക്കിയിരുന്നത്. പക്ഷെ നമ്മുടെ ഗൈഡ് നമ്മൾ ഒഴുക്കുള്ള സ്ഥലത്താണ് ഇറക്കിയത്. അപ്പോൾ നമ്മൾക്ക് നമ്മളുടെ നാട്ടിൽ നിന്നും ഋഷികേശിലേക്ക് എത്തിപ്പെടാനായിട്ട് ഏകദേശം 2.5 ദിവസത്തോളം നമുക്ക് ട്രെയിനിൽ സഞ്ചരിക്കേണ്ടതായിട്ട് വരും. 2.5 ദിവസത്തിന് താഴെ മതി. അപ്പോൾ എന്തായാലും നമുക്കൊരു 48 മണിക്കൂറോളം ഡൽഹി വരെയും, ഡൽഹിയിൽ നിന്ന് നമുക്കൊരു 8 മണിക്കൂറിൻ്റെ താഴെ ഋഷികേശിലോട്ടുമായി നമുക്ക് യാത്ര ചെയ്യേണ്ടി വരും. അപ്പോൾ ഡൽഹിയിലേക്ക് യാത്ര ചെയ്യാനായിട്ട് നമുക്കൊരു 1000 രൂപ സ്ലീപ്പറിനും ഏകദേശം ഒരു 500-600 ഇടയിൽ ജനറൽ ടിക്കറ്റിനും നമുക്ക് ആവശ്യമായിട്ട് വരും. അതുപോലെ തന്നെ ഋഷികേശിലേക്ക് വരാനായിട്ട് ഒരു 250 രൂപ സ്ലീപ്പർ ടിക്കറ്റിനും അല്ലെങ്കിൽ ഒരു 120 രൂപയുടെ താഴെ നമുക്ക് ജനറൽ ടിക്കറ്റിനും ആവശ്യമായിട്ട് വരും.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ റാഫ്റ്റിങ്ങിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് റാഫ്റ്റിങ്ങുമായിട്ട് സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, ഞാനതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ.